ഇതൊരു പുതിയ ചരിത്രം. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ എല്ലാ മനുഷ്യരും സുഖത്തോടും സമാധാനത്തോടും സന്തോഷത്തോടും കഴിയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പുതിയ കാഴ്ചപ്പാടിന്റെ ചരിത്രം. പ്രകൃതി സത്യങ്ങളിലൂടെ മനുഷ്യന്റെ വ്യവസ്ഥിതികൾ രൂപപ്പെടുന്ന പുതിയൊരിന്ത്യ. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമില്ലാത്ത പ്രകൃതി സത്യങ്ങളിൽ നിലപാട് പറയുന്നൊരിന്ത്യ. ആണിനെയും പെണ്ണിനെയും തരംതിരിക്കാൻ മാത്രം ജാതി എന്ന വാക്കും കാണാത്ത ഈശ്വരനിലേക്ക് എത്തിപ്പെടാൻ ഒരുമിച്ച് മനസ്സൊരുക്കുന്ന മനുഷ്യരുടെ ഏക മതവും നിലകൊള്ളുന്ന ഇന്ത്യ. നശ്വരമായ പ്രപഞ്ച ചരാചരങ്ങളിൽ അനശ്വരമായ സ്നേഹം നിറച്ച് മനുഷ്യൻ തുല്യത പങ്കിടുന്ന പുതിയ കാലത്തിന്റെ സ്വപ്നമാണ് SFS സെക്യൂർ ഫെഡറേഷൻ ഓഫ് സോഷ്യൽ സർവീസ് സംഘടന മുന്നോട്ട് വയ്ക്കുന്നത്. പ്രകൃതി അറിയാത്തൊരു ജാതി വ്യവസ്ഥിതിയും ഈശ്വരൻ അറിയാത്തൊരു മതഭ്രാന്തം കൊണ്ട് മനുഷ്യൻ മനുഷ്യനെ വേട്ടയാടാനും രാഷ്ട്രം രാഷ്ട്രത്തെ നശിപ്പിക്കാനും ഒളിക്കണ്ണുകളോടെ പക മനസ്സിലിട്ട് തീക്കനൽ തുപ്പുന്ന ആലകളിൽ ആയുധം രാവി മിനുക്കുമ്പോൾ ഇവിടെ തകർന്നടിയുന്നത് സ്വതന്ത്രമായി ജീവിക്കാൻ പ്രകൃതി മനുഷ്യന് കൊടുത്ത ജന്മാവകാശവും പച്ചയായ മനുഷ്യരുടെ ജീവിതങ്ങളുമാണ്. ഇതിന്റെ ലാഭം ആർക്കാണ് ലഭിക്കുക? ഇതുകൊണ്ട് എന്ത് സുഖമാണ് കിട്ടുക? മൂർച്ചയേറിയ ആയുധങ്ങളിൽ നിന്ന് തെറിച്ചു വീഴുന്ന തുടിക്കുന്ന മാംസകഷ്ണങ്ങളും തളം കെട്ടി മണ്ണിനോട് ഒട്ടിപ്പിടിച്ച രക്തക്കട്ടകളും കൊണ്ട് സമാധാനത്തിന്റെ പുതിയ ലോകം തീർക്കാൻ കഴിയുമോ? കണ്ണുനീരൊഴുക്കാത്ത ജനതയെ വാർത്തെടുക്കാൻ കഴിയുമോ? ഇവിടെ നിന്നുമാണ് നാം മനുഷ്യർ ചിന്തിക്കേണ്ടത്. കറുപ്പും വെളുപ്പും ജാതിയും മതവും മണ്ണും ഈശ്വരനും രാഷ്ട്രവും പിടിച്ചടക്കലല്ല സമാധാനത്തിന്റെ ലക്ഷണം. മനുഷ്യസ്നേഹവും കരുണയും പരസ്പരം പങ്കുവെക്കലും വിശ്വാസവുമാണ് സമാധാനത്തിന്റെ സന്ദേശം. പരസ്പരം ഭിന്നിപ്പിക്കാനും പക തീർക്കാനും കൊല്ലാനും യുദ്ധകാഹളം മുഴക്കാനും പഠിപ്പിക്കാത്ത ഒരു പുതിയ ഇന്ത്യയും അതിലൂടെ സമാധാനത്തിന്റെ പുതിയ ലോകം കെട്ടിപ്പടുക്കുക എന്ന ഒരു വലിയ ദൗത്യമാണ് നാം ഏറ്റെടുക്കേണ്ടത്. പ്രകൃതി മൂല്യവും മനുഷ്യമൂല്യവും നെഞ്ചോട് ചേർത്ത് ഒരു യഥാർത്ഥ മനുഷ്യനായി മാത്രം ജീവിക്കാൻ ഞങ്ങളുടെ ഈ വാക്കുകളിലൂടെ കഴിഞ്ഞാൽ ഈശ്വരനെ തേടി നിങ്ങൾ അലയേണ്ടി വരില്ല. ഈശ്വരൻ നിങ്ങളെ തേടി വരും. ഇതൊരു സത്യമാണ്, പ്രപഞ്ച സത്യം. സെക്യൂർ ഫെഡറേഷൻ ഓഫ് സോഷ്യൽ സർവീസ് അവഗണിക്കപ്പെടുന്നവരുടെ ഇടയിലും വേദനിക്കപ്പെടുന്നവരുടെ ഇടയിലും നേരിന്റെ വെളിച്ചവുമായി നിങ്ങളുടെ നിഴലിനോടൊപ്പം ഞങ്ങളും ഉണ്ടാകും.